പാവറട്ടി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1986 SSLC ബാച്ചിന്റെ കുടുംബസംഗമം നടന്നു. കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളിലെ സ്പോർട്സ് ചാമ്പ്യൻ ആയിരുന്നു അദ്ദേഹം. ഒപ്പം റാന്തൽ എന്ന പേരിൽ ബ്രഹ്മകുളം പൗർണമി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മുരളി പെരുന്നെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരായ OL തോമസ്, PM അബ്ദുൾ അസീസ്, ഡോക്ടർ മുജീബ് റഹ്മാൻ എന്നിവരെ ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ബാച്ച് ചെയർമാൻ C. ജോയ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. പാവറട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന, സംവിധായകൻ മനു K. സുന്ദരം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഗസാലി മോട്ടിവേഷൻ സ്പീച്ച് നടത്തി. മുഹമ്മദ് ഫൈസൽ, ജീസൺ നീലങ്കാവിൽ, MD ജോൺസൺ, RK ഫിറോസ്, BG ആശ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. Yeah.